ഹായ് ഹലോ വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ പഞ്ചാബി സമോസ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 3 കപ്പ് മൈദയിൽ 1 ടീസ്പൂൺ അയമോദകവും ചേർത്ത് കൂട്ടത്തിൽ 6 ടേബിൾ സ്പൂൺ എണ്ണയും ചേർത്തൊന്ന് നന്നായി മിക്സ് ചെയ്യാണ്. ഇത് നന്നായി ബൈൻഡായി വരുന്നത് കണ്ടോ? ഇങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കുറേശ്ശെ വെള്ളം ഇട്ട് ഒരു നല്ല ടൈറ്റായിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. എനിക്കിവിടെ ആവശ്യം വന്നത് ഒരു ഹാഫ് കപ്പ് വെള്ളം, അതിൽ കൂടുതൽ ആവശ്യം വന്നിട്ടില്ല. ഇനി അടച്ച് ഒരു 20-30 മിനിറ്റേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വിടാം. ആദ്യം തന്നെ നമുക്ക് ഡ്രൈ സ്പൈസസിൻ്റെ ഒരു മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂൺ ഡ്രൈ മാംഗോ പൗഡർ, ഹാഫ് ടീസ്പൂൺ ചാറ്റ് മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് ഒരു 6 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, 3/4 കപ്പ് ഗ്രീൻ പീസ്, പച്ചമല്ലി ഒരു 2-3 ടേബിൾ സ്പൂൺ, 3-4 പച്ചമുളകും, ഒരു 1.5 കഷ്ണം ഇഞ്ചിയും. ഇനി നമുക്കൊരു പാനിൽ എണ്ണ ഇട്ട് ചൂടാക്കാം. അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്തൊന്ന് മുരിച്ചെടുക്കാം. അത് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഗ്രീൻ പീസും ചേർത്ത് നന്നായി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമല്ലി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി ഇനി നമുക്ക് മസാലക്കൂട്ടും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ വെറുതെ കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. പാനിൽ നിന്ന് വിട്ട് വരുന്ന കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്റ്റഫിങ് റെഡിയാണ്. ഇതൊരു പാത്രത്തിലേക്ക് പകർത്തിയെടുത്തൊന്ന് തണുക്കാനായിട്ട് വിടാം. ഇത് നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്റ്റഫ് ചെയ്യുള്ളൂ. ഇനി നമുക്ക് മാവൊന്ന് എടുത്തൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തിട്ട് വേണം ഉരുളകളാക്കി എടുക്കാൻ. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിലും ഒരിത്തിരി വലുതായിട്ട് വേണം ഉരുളകളാക്കി എടുക്കാൻ. ഞാനിവിടെ കംപ്ലീറ്റ് മാവും ഉരുട്ടിയെടുത്ത് വയ്ക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കുറച്ച് പൊടി ഡസ്റ്റ് ചെയ്ത് ഒന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് കട്ടി കുറഞ്ഞു പോകരുത്. ഒരു 3-4 mm തിക്നെസ് എങ്കിലും വേണം. ഇനി നമുക്കൊരു നൈഫ് വെച്ചിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ ഇത്തിരി വെള്ളം തൊട്ട് ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് സ്റ്റഫിങ് നിറച്ച് അവിടെയും വെള്ളം തൊട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും നന്നായി ക്ലോസ്ഡ് ആയിരിക്കണം. എന്നിട്ടിത് എല്ലാതും നമ്മളൊരു പ്ലേറ്റിൽ കുറച്ച് നേരത്തേക്ക് ഓപ്പൺ ആയിട്ട് വിടാം. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം എണ്ണ ചൂടാക്കാൻ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് സമോസകൾ ഇട്ട് കൊടുക്കാം. ഒരു 3-4 എണ്ണം വെച്ച് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സമോസകളൊന്ന് നന്നായി കോട്ടായി കഴിയുമ്പോൾ വേണം നമ്മൾ എണ്ണയുടെ ഫ്ലെയിം കൂട്ടാൻ. ലോ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കാൻ പറയണത് തന്നെ ഇതുമേ ബബിൾസ് വരാതിരിക്കാനാണ്. അല്ലെങ്കിൽ സമോസയുടെ മുകളിൽ നിറച്ച് ബബിൾസ് ആയിരിക്കും. അങ്ങനെ ബബിൾസ് വരാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു രീതി. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ പതുക്കെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഒന്ന് ചൂടാറിയിട്ട് ഞാൻ ഇതൊന്ന് പൊട്ടിച്ചെടുത്ത് കാണിക്കാം. ഇതിങ്ങനെ ക്രിസ്പായിട്ട് വരണം.
അങ്ങനെ നമ്മുടെ സമൂസ റെഡിയാണ്. ഇത് നമുക്ക് പുതിന ചട്നി സോസ് ഒക്കെ ആയിട്ട് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.